നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് എവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടുകൂടി കാത്തുനിന്ന ആ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഖത്തർ വേൾഡ് കപ്പിലെ ഗ്രൂപ്പുകൾ ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് ഖത്തർ വേൾഡ് കപ്പിലെ 8 ഗ്രൂപ്പുകളും ഒന്ന് എടുത്തു പരിശോധിക്കാം. ഗ്രൂപ്പ് എയിൽ ഖത്തർ, ഇക്വഡോർ, സെനഗൽ, നെതർലൻഡ്സ് ടീമുകളാണുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, വേൾഡ് കപ്പിൻ്റെ ഉദ്ഘാടന മത്സരത്തിൽ ഖത്തറും ഇക്വഡോറും തമ്മിലാണ് ഏറ്റുമുട്ടാൻ പോകുന്നത്. ഗ്രൂപ്പ് ബിയിലുള്ളത് ഇംഗ്ലണ്ട്, ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ, USA, യൂറോപ്യൻ പ്ലേ ഓഫിലെ വിജയികൾ. ശ്രദ്ധിക്കേണ്ട കാര്യം, യൂറോപ്പിൽ ഒരു പ്ലേ ഓഫ് കൂടി ബാക്കിയുണ്ട്. അതിൽ ഇപ്പം ഓൾറെഡി വെയിൽസ് ഫൈനൽ എത്തിയിട്ടുണ്ട്, പക്ഷേ യുക്രൈൻ്റെ മത്സരം അവിടെ കിടക്കുകയാണ്. അതിലെ വിജയികളായിരിക്കും വെയിൽസിനെതിരെ കളിക്കുക. അതിലെ വിജയികളാണ് ഈ ഒരു ഗ്രൂപ്പ് ബിയിലേക്ക് ഇനി ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഗ്രൂപ്പ് സിയിലാണ് അർജൻറ്റീനയുള്ളത്. അർജൻറ്റീന, സൗദി അറേബ്യ, മെക്സിക്കോ, പോളണ്ട് ടീമുകളാണ് ഗ്രൂപ്പ് സിയിൽ. തീർച്ചയായിട്ടും പോളണ്ടും അർജൻറ്റീനയും തമ്മിൽ ഒരു മത്സരം വരുന്നു എന്ന് പറയുമ്പോൾ മെസ്സിയും റോബർട്ട് ലെവൻഡോസ്കിയും തമ്മിലുള്ളൊരു പോരാട്ടം നമ്മൾ ഒരിക്കൽ കൂടി കാണാൻ പോവുകയാണ്. ബാലൻഡിയോറിൽ നമ്മൾ ആ പോരാട്ടം കണ്ടു. അതിൽ മെസ്സി ആണ് വിൻ ചെയ്തത്. പിന്നീട് ഫിഫ ദി ബെസ്റ്റ് പുരസ്കാരത്തിൽ നമ്മളത് കണ്ടു. അതിൽ റോബർട്ട് ലെവൻഡോസ്കി ആണ് വിൻ ചെയ്തത്. ഇപ്പോഴത്തെ വേൾഡ് കപ്പിൽ അവർ തമ്മിൽ ഏറ്റുമുട്ടുന്നു. അവരുടെ ദേശീയ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു. കടുത്ത പോരാട്ടം ആരാധകർ പ്രതീക്ഷിക്കുന്നു. അർജൻറ്റീന, സൗദി അറേബ്യ, മെക്സിക്കോ, പോളണ്ട്, അതാണ് ഗ്രൂപ്പ് സി. ശ്രദ്ധിക്കേണ്ട കാര്യം, അർജൻറ്റീനയുടെ ഈ വേൾഡ് കപ്പിലെ ആദ്യ മത്സരം സൗദി അറേബ്യക്കെതിരെയായിരിക്കും. ഗ്രൂപ്പ് ഡിയിലുള്ളത് നിലവിലെ ചാമ്പ്യന്മാരായ ഫ്രാൻസിനൊപ്പം ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് 1 വിജയികൾ, അതുപോലെ ഡെൻമാർക്ക്, ടുണീഷ്യ ടീമുകളാണ്. ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് 1 ഇനി ഏറ്റുമുട്ടാനുള്ളത് ഏഷ്യയിൽ നിന്നുള്ള UAE വേഴ്സസ് ഓസ്ട്രേലിയ മത്സരത്തിലെ വിജയികളും അതുപോലെ തന്നെ കോൺമെബോളിൽ നിന്ന് വരുന്ന പെറുവും തമ്മിലായിരിക്കും. അതിലെ വിജയികളാണ് ഈ ഒരു ഗ്രൂപ്പ് ഡിയിലേക്ക് വരാൻ പോകുന്നത്. ആ വിജയികളോടായിരിക്കും ഫ്രാൻസിൻ്റെ ഈ വേൾഡ് കപ്പിലെ ആദ്യ മത്സരം. ഗ്രൂപ്പ് ഇയിൽ സ്പെയിനും ജർമ്മനിയും ജപ്പാനും ഉണ്ട്. ഒരു കടുത്ത പോരാട്ടം പ്രതീക്ഷിക്കുന്ന ഗ്രൂപ്പാണ്. ഒപ്പം ഇന്റർ കോണ്ടിനെന്റൽ പ്ലേ ഓഫ് 2 വിജയികൾ കോസ്റ്റാറിക്ക വേഴ്സസ് ന്യൂസിലാൻഡാണ് ആ ഒരു പ്ലേ ഓഫ് കളിക്കാനുള്ളത്. മിക്കവാറും കോസ്റ്റാറിക്ക എത്താനുള്ള സാധ്യത നമ്മൾ കാണുന്നു. അങ്ങനെയെങ്കിൽ അതൊരു കടുത്ത ഗ്രൂപ്പായിട്ട് മാറുകയും ചെയ്യും. ഗ്രൂപ്പ് എഫിൽ ബെൽജിയം, കാനഡ, മൊറോക്കോ, ക്രൊയേഷ്യ ടീമുകൾ. ഗ്രൂപ്പ് ജിയിലാണ് ബ്രസീൽ ഉള്ളത്. ബ്രസീലിനോടൊപ്പം ഉള്ളത് സെർബിയ, സ്വിറ്റ്സർലൻഡ്, ക്യാമറൂൺ ടീമുകളാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ ബ്രസീലിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയ ടീമാണ് സ്വിറ്റ്സർലൻഡ് എന്ന കാര്യം മറക്കേണ്ട. എന്തായാലും ബ്രസീലും സെർബിയയും സ്വിറ്റ്സർലൻഡും ക്യാമറൂണും ഒരുമിച്ച് വരികയാണ്. ബ്രസീലിൻ്റെ ഈ വേൾഡ് കപ്പിലെ ആദ്യ കളി വരുന്നത് സെർബിയക്കെതിരെയാണ്. ഗ്രൂപ്പ് എച്ചിൽ പോർച്ചുഗൽ, ഗാന, ഉറുഗ്വായി, കൊറിയ റിപ്പബ്ലിക്ക്. തീർച്ചയായിട്ടും പോർച്ചുഗലിൻ്റെ ഈ വേൾഡ് കപ്പിലെ ആദ്യ മത്സരം വരുന്നത് ഗാനക്കെതിരെയാണ്. പക്ഷേ അവിടെ ഉറുഗ്വായി കൂടിയുണ്ട്. ഉറുഗ്വായിയെ സംബന്ധിച്ചിടത്തോളം ലൂയിസ് സുവാരസും എഡിൻസൺ കവാനിയും ഒക്കെയുള്ള ടീമാണ്. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ വേഴ്സസ് ലൂയിസ് സുവാരസ് പോരാട്ടം നമുക്കവിടെ കാണാൻ കഴിയും. അപ്പം ഏഷ്യൻ ടീമായ കൊറിയ റിപ്പബ്ലിക്കും അവരുടെ എല്ലാ മികവും പുറത്തെടുത്ത് കളിക്കുമ്പോൾ ആ ഗ്രൂപ്പും തീർച്ചയായിട്ടും കടുത്തൊരു ഗ്രൂപ്പായിട്ട് മാറും. ഏതായാലും ആരാധകരൊക്കെ ആവേശത്തോടു കൂടി കാത്തിരിക്കുന്നു. ഇപ്പോൾ ഗ്രൂപ്പ് നിർണയം കഴിഞ്ഞു, എതിരാളികൾ ആരൊക്കെയാണ് എന്ന് ഓരോ ടീമിനും മനസ്സിലായി കഴിഞ്ഞു. ഇനി വേൾഡ് കപ്പിന് മുമ്പുള്ള ഒരുക്കങ്ങളുടെ സമയമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.